ഉണ്ട് കാലോ. ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇറ്റ്സ് മീ ഡാൻസ്. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഞാൻ കുറച്ച് നാൾക്ക് മുമ്പ്, അതായത് ഏകദേശം ഒരു 1.5 മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊരു സോളാർ ഹീറ്റർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ഇപ്പോൾ അതിൻ്റെ ഒരു എയർ ഹോൾസിലെ കൂടി വെള്ളം പുറത്തേക്ക് വരാൻ തുടങ്ങി. അതുകൊണ്ട് ടാങ്കിൽ നിന്നൊക്കെ ധാരാളം വെള്ളം പോകാൻ തുടങ്ങി. അതിനുശേഷം നമ്മൾ വീഗാർഡിൻ്റെ കമ്പനിക്കാരെ വിളിച്ച് ചോദിച്ചു. അവർ എന്നാവിടെ തന്നെ 6 മണിക്കൂറിനുള്ളിൽ അവരുടെ സർവീസിൻ്റെ ആൾക്കാർ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവർ ഇത് ഫുള്ള് ചെക്ക് ചെയ്തു. അതിനുശേഷം അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ടോയ്ലറ്റ് ഉണ്ടാവില്ലേ, ടോയ്ലറ്റിലെ ഫ്ലഷ് ടാങ്ക്, ഒരു ഫ്ലഷ് ടാങ്കിൽ ഒരു ബലൂൺ ഒരു സാധനം ഉണ്ടാകും. ആ ബലൂണ് പൊന്തുമ്പോൾ അതിലേക്ക് വരുന്ന വെള്ളം സ്റ്റോപ്പ് ആകലല്ലേ, അതുപോലെ തന്നെയാണ് ഇതിൻ്റെ സിസ്റ്റവും. ആ എയർ ഹോൾസിൻ്റെ ഒരു ചെറിയ ബക്കറ്റ് പോലെ നിങ്ങൾക്ക് അവിടെ കാണാമല്ലോ, അതിൻ്റെ അകത്ത് വെള്ളം പൊങ്ങുമ്പോൾ അത് തനിയെ സ്റ്റോപ്പ് ആവുന്നതാണ്. അപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞപ്പോൾ അവർ വേഗമാക്കിയതാണ്. ഏകദേശം ഒരു അരമണിക്കൂറിനുള്ളിൽ അവർ ഫുൾ പണിയും തീർത്ത് പോയി. ഇതിലൊരു ചെറിയ പ്രോബ്ലമേ ആ വെള്ളം ലീക്കാനുള്ള കുഴപ്പമുള്ളൂ. അതായത് എന്ന് പറഞ്ഞാൽ, ആ വെള്ളം ഇങ്ങനെ പൊന്തുമ്പോൾ ആ ബലൂണ് പൊന്തുന്നത് ഒരു ചെറിയ കോട്ടർ പിന്നെ അതിൻ്റെ നടുക്കുണ്ട്. അത് ടൈറ്റ് ആകുമ്പോഴാണ് ഇങ്ങനത്തെ പ്രോബ്ലം വരുന്നത്. നിങ്ങൾക്ക് വീഗാർഡിൻ നിങ്ങൾ ഒരു വാട്ടർ സോളാർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഗാർഡ് തന്നെ വാങ്ങുക. കാരണം അത്രക്കും നല്ല സർവീസാണ്. അവരോട് എന്ന് പറഞ്ഞാൽ ഏകദേശം വെറും 6 മണിക്കൂർ കൊണ്ടാണ് അവർ നമ്മളെ വീട്ടിലെത്തിയിരുന്നു. അതിനുശേഷം അവർ ഫുൾ കാര്യങ്ങളും ശരിയാക്കി തന്നു. നിങ്ങൾക്ക് ഈ ഇതിൻ്റെ അകത്ത് വേറെ ഇതെങ്ങനെ റിപ്പയർ ചെയ്യേണ്ടത് എന്ന് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് ഇതിൻ്റെ ഹെയർ ഹോൾസ്. ഇവിടെ ഡിഡ് നോട്ട് ക്ലോസ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ ഒരു സ്ക്രൂ ഉണ്ടാകും. അത് ഒഴിച്ചാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ബ്ലാക്ക് കളർ ടോപ്പ് വരാൻ പറ്റും. അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും ഒരു ചെറിയ സ്ക്രൂ ഉണ്ട്. അത് ഒഴിച്ചാൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഇതുപോലൊരു ഇൻ്റർഫേസാണ് കാണുക. അവിടെ കാണുന്നൊരു നമ്മളുടെ കണ്ടെയ്നേഴ്സിൻ്റെ ഒക്കെ ടോപ്പ് പോലെയുള്ള ഐറ്റമില്ലേ, അതാണ് നമ്മൾ ഫ്ലഷ് ടാങ്കിൽ ആ ബലൂണിന് പകരം ഇവിടെ യൂസ് ചെയ്യുന്നത്. അത് പൊന്തുമ്പോഴാണ് അതിൻ്റെ അറ്റത്തൊരു ചെറിയ ക്വാർട്ടർ പിൻ ഉണ്ടാകും. അത് ടൈറ്റ് ആകുമ്പോഴാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വീഗാർഡിൻ്റെ കസ്റ്റമർ കെയർ വിളിച്ചാൽ തിരിയും. അവരുടെ കസ്റ്റമർ കെയർ നമ്പർ നിങ്ങൾക്ക് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്താൽ ഉടനെ കിട്ടും. കാരണം വീഗാർഡ് ഇപ്പോൾ എല്ലാവരും വാങ്ങുന്ന കമ്പനി തന്നെയാണ്. ഇവരുടെ വീഗാർഡ് ഇത് 200 ലിറ്ററിൻ്റെയാണ് നമ്മൾ വാങ്ങിയിരിക്കുന്ന സാധനം. നമ്മൾ 2 എണ്ണം വാങ്ങിയിരുന്നു. ഒരെണ്ണം ഉപ്പാൻ്റെ ഫ്രണ്ടിനും ഒരെണ്ണം നമുക്കും വേണ്ടിയിട്ടാണ് വാങ്ങിയത്. ഇപ്പോൾ ഏകദേശം 1 മാസമാകും തന്നെ ഈ കംപ്ലൈൻറ്റ് വന്നിരുന്നു. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഗാർഡിൻ്റെ ഡീറ്റെയിൽസ്, ഈ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇവരെ കസ്റ്റമർ നമ്പറും വേണമെങ്കിൽ ഞാൻ കൊടുക്കാം. വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ അമർത്തുക. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.